to rest. I need to rest. എനിക്ക് ഒരുത്ത ഒരിക്കേ പറയുമ്പോൾ തന്നെ ഞാൻ കഴിയുന്നു ഉറങ്ങും. എടാ എനിക്കെന്തും പറ്റിയടാ, എനിക്കെന്തോ സംഭവിച്ചു. എന്തുവാ? എനിക്ക് വിഷം വിഷം കിട്ടിയെന്ന് തോന്നുന്നു. വിഷമോ? അയ്യോ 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 എന്തുവാ? എടാ എനിക്ക് എന്തോ പ്രശ്നം. എടാ എന്തുവാടോ? എടാ ഇതെന്താ എന്റെ കാലിന് കുത്ത്? സോ ഹലോ, വെൽക്കം ടു ചാനൽ. ഞാൻ റൂൺ ജെറി. നിങ്ങൾ കാണാൻ പോകുന്ന പാർട്ട് ടു ആണ് ഓഫ് ഗ്രീൻ ഹെൽ. ആൻഡ് ഇതിന്റെ പാർട്ട് വൺ കാണാത്ത ആൾക്കാണെങ്കിൽ ചെക്ക്ഔട്ട് ചെയ്യാം. ഇതിന്റെ പ്ലേലിസ്റ്റ് മേളിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമന്റിലുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് സീരീസ് നല്ലൊരു കണ്ടീഷൻ കിട്ടും. ചാനലിലേക്ക് പോയതായിട്ട് വന്നെങ്കിൽ ആൾക്കാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കുക. വീഡിയോ വീഡിയോ ലൈക്ക് ആക്കിയിട്ട് 3000 ആണ്. ആൻഡ് ഈ വീഡിയോയിൽ നമ്മുടെ കൂടെയുള്ള വീണ്ടും നമ്മുടെ ഓജി സ്ക്വാഡ് തന്നെ നിതിൻ, ഹോളി ആൻഡ് വിച്ചർ ആണ്. അപ്പോൾ നമ്മൾ നാല് പേരും കൂടെ മൾട്ടിപ്ലെയർ ഇൻ ഗ്രീൻ ഹെൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം പുലി പിടിച്ചു, ഇന്ന് എന്ത് സാധനമാണോ പിടിക്കാൻ പോകുന്നത്? ലെറ്റ്സ് ഗോ. വീട് ഫ്രണ്ടിലോട്ട് വാ. എല്ലാരും വാ, എല്ലാരും അവിടെ നമുക്ക് ഇന്ന് സ്റ്റേ അടിക്കാം. ഓ ഷിറ്റ്, എടേ കടുവ വാന്തിയത് കാരണം എനിക്ക് എന്തോ പറ്റി. ആ എന്റെ ഇതുണ്ട്, എന്റെ ബാൻഡേജ് ഉണ്ട്. വാ. അയ്യോ ബാൻഡേജ്. ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. ഈ ഈ ബോയ്, നിങ്ങളുടെ ബാഗ് ഇവിടെ എല്ലാം കിടക്കും. എടേ ഇവിടെ ആരാണ് ഉണ്ടോ? ആ എടേ ഇവിടെ ആരാണ് ഉണ്ടോ? ആരാ? അവേ ഫ്രം കാറ്റ് പ്രെഡേറ്റർ. ഇൻസ്റ്റെഡ് സ്ലോലി മൂവ് ബാക്ക്വേർഡ്സ് ടു അവോയ്ഡ് അറ്റാക്ക്. ഇതുള്ളത് തേങ്ങ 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 അറിയില്ല. ഈ തെങ്ങിൽ തേങ്ങ ഉണ്ട്. ജസ്റ്റ് എനിക്ക് വന്ന് ആക്സിഡന്റ് അടിച്ച ചിലപ്പോ ആ തേങ്ങ ഒന്ന് അറിയാൻ വിടുവായിരിക്കും. ഇവിടെ തേങ്ങ ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ച് നമുക്ക് വെള്ളം ആക്കാൻ പറ്റും. അതറിയോ, വെള്ളം അത് എന്തിന്റെ അടി ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ചിരിയൊക്കെ. ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങക്ക് നിങ്ങൾ ആംബിയൻ സൗണ്ട് ഓൺ ആക്കിട്ടേക്കുവാണോ? നിങ്ങക്ക് കേക്കാൻ പറ്റുന്നില്ലേ ഏതൊരു പട്ടി ചിരിക്കുന്നത്? ഞങ്ങള് പറയുന്നതാ. ഇപ്പൊ മനസ്സിലായി എടാ, സൈതാമ്മ തന്റെ സാനിറ്റി ലെവൽ കൂടിയോണ്ട് താൻ സൈക്കോ ആവുക. മനസ്സിലായ? താൻ തന്നെ തന്നോട് സംസാരിക്കാ. മനസ്സിലാവുന്നുണ്ട്? മനസ്സിലായോ? പോടാ ആടെ, ഈ ഗെയിമിൽ അങ്ങനെ ഉണ്ട്. അതിന്റെ കിടിലനല്ല ഈ ഗെയിം. സാൻഡ് ലെവൽ കളയാനുള്ള ഇതുണ്ട്, മഷ്റൂം ഉണ്ട്. വാ എന്റെ കൂടെ ഒന്ന്. അത് വെള്ളത്തിൽ ചാടിയാ തലയിത്തിൽ നനച്ചാ മതി. മതിയോ? ആ ലൈക്ക് -5 സാനിറ്റി എന്നൊക്കെ കാണിക്കും. ലൈക്ക് നന്ന് തല നനയണം. ഇതല്ലടാ, നമ്മളവിടെ പോണ്ടില്ലായിരുന്നു, അതേപോലെ തന്നല്ല വെള്ളം. ഇങ്ങനെയല്ല റീജേ. ആ മനസ്സിലായി. എടാ വാ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ, എല്ലാരും വാ. എടാ ആ ആരെങ്കിലും കയ്യിൽ തേങ്ങ ഉണ്ടല്ലേ? ഈ സാൻഡ് ലെവൽ കളയാനുള്ള ഐറ്റം എന്തെങ്കിലും ഉണ്ട്? ഞാനിങ്ങനെ അവിടെ ഇവിടെ എന്താണ് ചിരിക്കുന്ന ശബ്ദമൊക്കെ മലര്. ജസ്റ്റ് ഗിവ് അപ്പ് എന്നൊക്കെ. വാട്ട് ഓഫ്. ഇല്ല ഇല്ല, ഞങ്ങൾ ഫ്രണ്ടിലേക്ക് കാണുന്നു. ആ വെള്ളത്തിന് താഴത്തേക്ക് ഡൗൺ സ്ട്രീം. ബട്ട് വൈ? എന്നെ എന്തൊക്കെ കടിച്ച്? എന്റെ കാൽ ഫുൾ പിമ്പിൾ. ഞങ്ങൾ ഇവിടെ ഏതോ ക്യാമ്പിൽ എത്തിയടാ. ഓ ജിജി. എന്നാലേ ഞാൻ എനിക്ക് വേണ്ടി തേങ്ങ കൊണ്ടുവരാം. ഈ തേങ്ങ പൊളിച്ച് എനിക്ക് തന്നെ തരണം. അയ്യോ, തന്റെ സാൻഡ് ലെവൽ എങ്ങനെ സെറ്റ് ആക്കണം? അതെങ്ങനെ സെറ്റ് ആക്കുന്നേ? അതാ, എനിക്ക് തേങ്ങ ഉണ്ടോ ഇവിടെ ആരുടെയെങ്കിലും കയ്യില്? തേങ്ങ ഞാൻ എന്താണ് മാഷം എടുക്കുന്നത്? പക്ഷേ എനിക്ക് നിങ്ങളോട് എന്ന് അറിയാം. ഓ, എനിക്ക് എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചു. ആ ഉമ്പി നിങ്ങൾ സ്ട്രെയിറ്റ് നടന്നു, നമ്മൾ നിന്ന് അവിടുന്ന് അത്രേ ഉള്ളൂ. ഞാൻ ബട്ടൺ അമർത്തി. അവിടെ ഞാൻ വീണു. പപ്പായ ആണോ?
രാത്രിയായി. ഐ ആം ദേർ ഓൺലി വിത്ത് എ തേങ്ങ. ഹലോ നിക്കാൻ വരുന്നുണ്ട്. എക്സ്ക്യൂസ് മീ യു ഡോഗ്. ഇടയ്ക്ക് വെച്ച് ഇട ഒരു ആൻഡ് ഹില്ലിൽ പോയി ഞാൻ പോയി കാല് വെച്ച് കൊടുത്തു. ആ ഉറുമ്പ് എല്ലാം കൂടെ കേറി പണഞ്ഞു എന്നെ. എടാ എടാ നോക്കിക്കണ്ട് നടന്നു വരണം. എടാ പട്ടികളെ എന്റെ വീട്ടിൽ പോയല്ലടാ. വെള്ളം വേണോന്ന് പറയണ എനിക്ക് വേണോ? ഇങ്ങനെ എന്തേ പോയി ചത്തടക്കുവാണോ? എടാ ഇത് ആലോ എനിക്കും തോന്നുന്നുണ്ട് ഈ പിശാച് ഇങ്ങോട്ട് എത്തിയടാ. എടാ നീ അങ്ങോട്ട് പോയപ്പോ ഇവന് ഇവിടെ വന്നടാ. എടാ കഴിച്ചു അത് കഴിച്ചു. രണ്ട് എനർജി അഞ്ച് കാർബോഹൈഡ്രേറ്റ്. തേങ്ങ പൊട്ടിക്കല്ലേ, തേങ്ങന്റെ അകത്ത് പൊട്ടിക്കല്ലേ, തേങ്ങയുടെ അകം പൊട്ടിക്കല്ലേ. കോക്കനട്ട് ബോൾ എംപ്റ്റി. എടാ കോക്കനട്ട് ബോൾ ഇങ്ങോട്ട് തത്താൻ കുടിച്ചു കാണുന്നത്. എടാ കോക്കനട്ട് ബോൾ കിട്ടി. വാ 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 ഒരു തേങ്ങയുടെ മൂടി, ഒരു തേങ്ങയുടെ മൂടി ഇവിടെ അമ്മേ പിന്നെ വീണു. എനിക്ക് പാരസൈറ്റ് വന്ന് എന്റെ ചെവിയില് അലക്കാൻ തുടങ്ങിട്ട് കൊറേ കൊല്ലങ്ങളായി. എല്ലാരും ഒരുമിച്ച് വിടല്ലേ. ഞാൻ തീരെ പുറത്തുകൂടെ മറിഞ്ഞു വീണടാ. എടാ ഇത് ഒറിജിനൽ ജന്തു ഏതാ? അത് ഒച്ചയാണോ എന്ന് മനസ്സിലാവുന്നില്ല. മലര് അയ്യോ ഞാൻ ചത്ത്. ഞാൻ പച്ചക്ക് തിന്നല്ലേ എന്റെ പൊന്ന്. എന്റെ പൊന്ന് കെട്ട് കെട്ട് മഴ പെയ്ത് ഞാൻ എന്തേലും വെള്ളം എടുത്ത് കുടിക്കാൻ പോണു. ഞാനും അത് തന്നെ. ഞാൻ പോയി വെള്ളം എടുത്ത് കുടിച്ചു. മണ്ടാരം തേങ്ങ തേങ്ങ പൊട്ടിച്ച് വെള്ളം കുടിക്കിട്ട് പൊട്ടിച്ച് തറയിട്ടി. അത് പെട്ടെന്ന് അതെങ്ങനെ ഡ്രോപ്പ് ചെയ്യണേ? നിന്റെ ബാഗിൽ നിന്ന് ഡ്രോപ്പ്. നിങ്ങൾ ഇപ്പൊ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയാ തീ ഒന്ന് കത്തിക്കാനുള്ള റെഡി ആക്കുവോ? കഷ്ടമുണ്ട്. അയ്യോ എന്റെ സാനിറ്റി ലെവല് കുറഞ്ഞു. എന്റെ കൂടി എടാ ചുമലേ. ഞാൻ സ്ലോ മോഷൻ പോകുന്നു. എടോ അതൊന്ന് കത്തിക്ക് തീ കത്തിക്ക. അപ്പുറത്ത് തീ കത്തിച്ചു. അതെന്തിനാ? അതാരാ? ഞാൻ ഉള്ളൊരു കാര്യം പറയട്ടെ. ഞാനാ വിയർ റൂം ഫൈഡ്. ഞാൻ സ്ലോ മോഷനിലാണ് നിക്കുന്നേ. ഒന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഇവിടെ തീ കത്തിക്ക്. ഇവിടെ ഒരു എനിക്ക് സാനിറ്റി. എനിക്ക് ഫുൾ സാനിറ്റി. ചത്തിട്ട് ജനിച്ചു വന്ന എന്റെ എന്റെ രണ്ട് തുണി മാത്രമേ. എനിക്ക് ഡ്രൈ ലീഫ്. ആ ഡ്രൈ ലീഫ് എന്റെ തുണി മാത്രമേ ഉള്ളൂ. ഇനി ആർക്കൊക്കെ ഇത് വേണ്ടേ?
സാൻഡ് ലെവൽ ആർക്കൊക്കെ കളയണ്ടേ? എനിക്ക് എനിക്ക് സാൻഡ് ലെവൽ മാത്രമല്ല, വെള്ളം കുടിക്കത്തെ ഉണ്ടം പൊരി കോപ്പ എനിക്ക് വെള്ളം ഇടട്ടോ നിൽക്കൊന്നും ഇണ്ടേ ഞാൻ ഇവിടെ വെള്ളം നിറയ്ക്കുന്നുണ്ട്. നിങ്ങൾ തീ തീ നോക്കിക്കോണേ, തീ കെടാൻ നോക്കിക്കോണേ. കോപ്പാക്കുന്നത് അവിടുന്ന് മാറിക്കേ, അവിടുന്ന് മാറും. തേങ്ങ എനിക്ക് പൊട്ടിച്ചാൽ ശരിക്കും സാനിറ്റി എങ്ങനെയാ കൂട്ടുന്നേ? ഓക്കെ, ഇത് വേണമെങ്കിൽ എടുത്തോട്ടോ, എനിക്ക് ആവശ്യമില്ല. ഞാൻ പുനർജനിച്ചു വന്നു, പക്ഷെ വഴി മനസ്സിലാവണില്ല. കൺസ്യൂമർ പ്ലാൻസ് ആൻറ്റി പാരസൈറ്റിക് പ്രോപ്പർട്ടീസ് വിൽ കിൽ പാരസൈറ്റ്. നോക്കട്ടെ, ഫുഡ് പോയിസണിംഗ്, ലീച്ച്, സ്ക്രാച്ച്, സാനിറ്റി. ഓക്കെ, നോൺ ട്രീറ്റ്. കൺസ്യൂമിംഗ് എൻ ഐറ്റം വിത്ത് നാച്ചുറൽ ആന്റി സ്ട്രെസ് കമ്പൗണ്ട് ഇൻക്രീസ് സാനിറ്റി. കംഫർട്ടബിൾ സ്ലീപ് ഇൻക്രീസ് സാനിറ്റി. ഉറങ്ങിയാലും സാനിറ്റി ഇതാവും. ഓ പണ്ടാരം ഉറങ്ങിയ സാനിറ്റി പോവുമോ? ആ സാനിറ്റി ഇതാവും എന്നാണ് എഴുതിയേക്കുന്നത്. ഹായ് ഹോളി, ഹായ് ഹോളി, തിരിഞ്ഞുനോക്കി. നാച്ചുറൽ ആന്റിബോഡി ആന്റി ഫുഡ് പോയിസണിംഗ് പ്രോപ്പർട്ടീസ്. എടാ പാരസൈറ്റിനെ കളയാൻ സാധനം എന്തെങ്കിലും ഉണ്ട് വേണമെങ്കിൽ. നിനക്കല്ലേ പാരസൈറ്റ് ഉള്ളെന്ന് പറഞ്ഞ കോപ്പെ? എടാ പാരസൈറ്റ് ഒന്നും അല്ല എന്റെ പൈസ. പാരസെറ്റമോൾ എന്നാ പറഞ്ഞത്? പാരസെറ്റമോളും അല്ല ഇവിടെ, മറ്റേ ഫുഡ് പോയിസണിംഗ്. ഫുഡ് പോയിസണിംഗിന് നോക്കട്ടെ. ഫുഡ് പോയിസണിംഗിന് മറ്റേ നിതിൻ വെച്ച മറ്റേ വെള്ള നിറമുള്ള മഷ്റൂം ഇല്ല, അതാണ് വേണ്ടത്. ആണോ? ആ വെള്ള നിറമുള്ള മഷ്റൂം ആണ് ഇവന് വേണ്ടത്. ഹോട്ടലില്ലേ പോടോ, കഴിച്ചപ്പോ താൻ തേച്ചടോ എന്നെ, എനിക്ക് ഫുഡ് പോയിസണിംഗ് അടിച്ചു. അങ്ങനെ പലതും പറഞ്ഞു. ഈ മഷ്റൂം കഴിക്കരുത്, ഈ മഷ്റൂം സാനിറ്റി ലെവൽ ശരിയാക്കാനുള്ളതാ. ഏത് എടാ അത് കഴിച്ച എന്ത് പറ്റൂന്ന് എഴുതിയിട്ടുള്ളു അത്. ഓലോ നേരെ തിരിച്ചാന്നടാ. കിൽസ് പാരസൈറ്റ് എടോ, കിൽസ് പാരസൈറ്റ്. ഓ കിൽസ് പാരസൈറ്റ് ആണ്, നെവർ മൈൻഡ്. എടാ ഇതില് വെള്ളം എടുക്കണം എങ്ങനെയാ? ഞാൻ വെള്ളം എടുത്തിട്ട് വരാം അവിടെ നിന്ന്. നീ നമ്മടെ ഉണ്ടാക്കാൻ നീ സഹായിക്കും, അല്ലാതെ നിനക്ക് വേണ്ടി അതും പറ്റത്തില്ല. ഇവിടെ ആദ്യം ഒരു ഇത് സെറ്റ് ചെയ്യ, ഒരു സ്റ്റീ കത്തിച്ച് വെച്ച് വെക്കാൻ വേണ്ടി. മീനെ പിടിക്കാൻ കിട്ടുന്നില്ല. എനിക്ക് ഒരുത്ത ഒരിക്കൽ പറയുമ്പോ തന്നെ ഞാൻ കഴിയണമെന്ന് പറഞ്ഞു. എടാ എനിക്കെന്തോ പറ്റിയടാ, എനിക്കെന്തോ സംഭവിച്ചു. എന്തുവാ? എനിക്ക് വിഷം കിട്ടി തോന്നുന്നു. എനിക്ക് എന്തോ പ്രശ്നം ചൊണങ്ങ് നിക്ക്. അയ്യോ ഉറക്കത്തി ചത്താ മതിയെന്ന് ഒരു വേദന അറിയില്ല. അയ്യോ അമ്മേ അമ്മേ, അയ്യോ അയ്യോ, പന്നെ പാമ്പ് പട്ടി വന്ദേ.
അയ്യോ എന്റെ ദൈവമേ. അയ്യോ ഇത് തൊട്ടിന് എനിക്ക് എനിക്ക് റെഡ് കാണിക്കണ സമയായിട്ടില്ലല്ലേ, നമ്മള് കുറച്ചുകൂടെ തുടങ്ങുന്നത് തൊടുന്നതിനും പിടിക്കുന്ന എല്ലാത്തിനും ചാവും. വാഴ എവിടെയും തൊടാൻ പറ്റത്തില്ല പട്ടിക്കളി. ഹലോ ഹലോ ഇത് ഗ്രീൻ ഹെൽ അല്ലേ? ഇതാണ് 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 ബ്ലഡി ഹെൽ. എന്നോട് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഞാൻ തന്നെ സൈക്കോ ആയിപ്പോ.